ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഞാനിന്നിവിടെ ഒരു ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അത്ര എക്സ്പെൻസീവ് അല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ജ്യൂസ്. ഇതിന് 2 സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഞാനിവിടെ 2 ലൈം എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര ആവശ്യത്തിന്. ഇത് രണ്ടും പിന്നെ വെള്ളം ചേർത്ത് നിങ്ങൾ ആദ്യം ലൈം വാട്ടർ ചെയ്യുക. ഞാൻ ഇങ്ങനെ ലൈം വാട്ടർ സാധാരണ ചെയ്യുന്നത് പോലെ അല്ല ചെയ്യാറ്. ലൈമ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഷുഗറും പിന്നെ വെള്ളം ചേർത്തിട്ട് ജ്യൂസ് മെഷീനിലിട്ടിട്ട് ജ്യൂസ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ലൈം വാട്ടർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാം. സെക്കൻഡ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് വാട്ടർമെലൺ പീസസ് വേണം. ഇത് നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി ജ്യൂസ് അടിച്ചെടുക്കുക. അതിലേക്ക് ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ ചെയ്ത പോലെ വാട്ടർമെലൺ ജ്യൂസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വാട്ടർമെലൺ ജ്യൂസ് ചെയ്യുന്ന ടൈം ഷുഗർ ആഡ് ചെയ്യാത്തതുകൊണ്ട് ലൈം വാട്ടർ ചെയ്യുമ്പം കുറച്ച് ഷുഗർ അധികം ആഡ് ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളൊരു ഗ്ലാസ്സിൽ ഒരു 1/2 ഗ്ലാസ് ലൈം വാട്ടർ എടുത്തിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടർമെലൺ ജ്യൂസ് ബാക്കി ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചേർക്കുക. ഫൈനലി നിങ്ങളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഡെഫിനറ്റ്ലി വീട്ടിലിത് ട്രൈ ചെയ്യണം. ഇഫ്താറിന് ടൈമൊക്കെ കുടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഹെൽത്തി ജ്യൂസാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരാം. അതുവരെ ബൈ.